സർവചരാചരങ്ങൾക്കും ഉപരി ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള പൃഥ്വിയാദി പഞ്ചഭൂതങ്ങൾക്കുൾപ്പെടെ അതിൻ്റേതായ ഒരു പൂർണത്വമുണ്ട്. ഈ കാണുന്ന സർവചരാചരങ്ങളും പൂർണത്വത്തിലേക്കുള്ള യാത്രയാണ്. ആ പൂർണത്വം മറ്റുള്ള ജീവജാലങ്ങളിൽ പ്രകൃതിയാൽ തന്നെ സംഭവിക്കുന്നു. മനുഷ്യൻ്റെ പൂർണത്വം അവൻ ബോധപൂർവം ആശ്രയിക്കുകയും ആ പൂർണത്വത്തിനെ ഇച്ഛിച്ച് നേടേണ്ടതാണ് മനുഷ്യൻ. മനുഷ്യനും മറ്റുള്ള ജീവജാലങ്ങൾക്കുള്ള വ്യത്യാസം, പ്രകൃതിയുള്ള സമസ്ത ജീവജാലങ്ങൾക്കും ഊർജം പകർന്ന് അതിൻ്റെ പരിണാമത്തിലൂടെ കടന്ന് ഉയർന്ന മേഖലയിലേക്ക് ഉയർന്ന് അതിൻ്റെ പൂർണത്വത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് ഊർജം തന്ന് ബോധപൂർവം ആശ്രയിച്ച് സ്വീകരിച്ച് താൻ ഇന്നതാകണമെന്നുള്ള ശുഭലക്ഷ്യവും പ്രതീക്ഷയും ഇച്ഛയുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യൻ്റെ പൂർണ്ണത്വം സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യൻ തിരിച്ചറിവും വിവേകത്തോടുകൂടി ആശ്രയിക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് പറയാൻ കാരണം. ഈ പൃഥ്വി, അപ്പ്, തേയു, വായു, ആകാശം, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ എല്ലാം അതിൻ്റേതായ പൂർണ്ണത്വത്തിലേക്കുള്ള പ്രയാണമാണ്. അത് പരിണാമദശയിലൂടെ കടന്ന് യുഗയുഗങ്ങളിലൂടെ കടന്ന് വളർന്ന് പരിണമിച്ച് വളർന്ന ഒരു വേദിയാണ് വാസ്തവത്തിലെ ഈ പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിൽ, ഇങ്ങനെ പരിണാമത്തിലൂടെ കടന്നു പോകുന്ന ഈ പ്രപഞ്ചത്തിലും മനുഷ്യൻ എത്രയോ യുഗയുഗങ്ങളായി പരിണമിച്ച് വളർന്നു, മനുഷ്യ ശരീരം സ്വീകരിച്ച് അതിലും എത്രയോ യുഗയുഗങ്ങളായി വളർന്ന് പരിണമിച്ച് നാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ എത്തിച്ചേർന്ന നാം അറിവിലും ജ്ഞാനത്തിലും കഴിവിലും ഉയർന്നവരാണ് മനുഷ്യൻ. അത് ബോധമില്ലാതെ ഉയർന്നാൽ അത് അന്ധതയായി. ഇപ്പം നമ്മൾക്ക് കണ്ണുണ്ട്, കാണുന്നുണ്ട്, വാസ്തവത്തിൽ കണ്ണുകൊണ്ട് കാണുന്നു, വാസ്തവത്തിൽ നമ്മൾ കാണുന്നില്ല. നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നു, യഥാർത്ഥമായി നമ്മൾ കേൾക്കുന്നില്ല. മൂക്കൊണ്ട് മണക്കുന്നു, നമ്മൾ യഥാർത്ഥമായി മണക്കുന്നില്ല. നാവ് കൊണ്ട് രുചിക്കുന്നു, യഥാർത്ഥമായി രുചിക്കുന്നില്ല. ശരീരം കൊണ്ട് സ്പർശിക്കുന്നു, യഥാർത്ഥമായി സ്പർശിക്കുന്നില്ല. ആ പഞ്ചേന്ദ്രിയങ്ങളിലുള്ള സമ്പർക്കത്തിലൂടെ ഒരു പൂർണ്ണത്വം ആ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നാം അതിൽ ബോധവാന്മാരല്ല. ശീലങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നു, ആ ശീലത്തിലൂടെ നമ്മൾ വളർന്നു വരുന്നതുകൊണ്ട് അതൊരു യാന്ത്രികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മനുഷ്യൻ. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിന് കാണുന്നില്ല എന്ന് പറയാനുള്ള കാരണം, കണ്ണ് അന്വേഷിക്കുന്നു. ഏതൊന്നിനെ കണ്ടാൽ കണ്ണിന് പൂർണ്ണമായി സന്തോഷവും സംതൃപ്തിയും ആഹ്ലാദവും ദൃശ്യത്തിനുണ്ടാകുന്നുവോ അതാണല്ലോ അതിൻ്റെ പൂർണ്ണത്വം. കണ്ടത് വീണ്ടും കാണണം, പുതിയത് കാണണം എന്നുള്ള ആകാംക്ഷ നമ്മൾക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്തിനെ കാണാനാണ് നമ്മൾ കണ്ണ് ആഗ്രഹിക്കുന്നത്? എന്തിനെ കണ്ടാലാണോ ആ പൂർണ്ണമായ ദൃശ്യം നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മളെല്ലാ തലങ്ങളിലും ആസ്വദിക്കുന്നത്? അതോടുകൂടി നമ്മൾ കാഴ്ചകൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. അതേപോലെ തന്നെ ശ്രവണം, നമ്മൾ എത്ര തന്നെ പാട്ട് കേട്ടാലും പുതിയത് കേൾക്കാനുള്ള ആകാംക്ഷ വന്നുകൊണ്ടേയിരിക്കുന്നു. വാസ്തവത്തിൽ യഥാർത്ഥമായ ശ്രവണേന്ദ്രിയം പ്രവർത്തിക്കുന്നില്ല നമ്മളിൽ. ആത്മീയോർജത്തിൻ്റെ വികസനത്തിലോടുകൂടി നമ്മുടെ കണ്ണോ അല്ലെങ്കിൽ ശ്രവണമോ നമ്മൾ ശ്രവിക്കുന്നില്ല. അപ്പോൾ എന്തോ ഒന്ന് ശ്രവിക്കാൻ വേണ്ടി കാത് ഓർത്തുകൊണ്ടിരിക്കുന്നു. ഗന്ധം, എന്ത് ഗന്ധമാണ് മണക്കാനുള്ള ആ കൊതിയാണ് ഈ ഗന്ധത്തിനുള്ളത്? അതും ശ്രേഷ്ഠമായ എന്തോ ഒരു ഗന്ധത്തിലേക്കുള്ള പ്രയാണമാണ്. നമുക്ക് രുചിക്കാൻ, എന്ത് രുചിച്ചാലാണോ നമുക്ക് ശ്രേഷ്ഠമായ ആനന്ദവും അനുഭൂതിയും ആഹ്ലാദവും പ്രകടമെടുക, ആ രസനത്തിന് വേണ്ടി നമ്മുടെ നാവ് കൊതിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏതൊന്നിനെ സ്പർശിച്ചാലാണോ ആഹ്ലാദവും അനുഭൂതിയും ശ്രേയസ്സും മംഗളവും ഉണ്ടാകുന്നത്? ആ സ്പർശനത്തിന് വേണ്ടി നമ്മൾ ദേഹം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അത് കിട്ടാതിരിക്കുമ്പോൾ ഈ ഭൗതിക ലോകത്തിലുള്ള കാഴ്ചകൾ കണ്ട് ഭ്രമിച്ച് മനുഷ്യൻ ബോധമില്ലാതെ ഏതോന്നിനെ സുഖം തപ്പി ഓടി അത് വേദനകളും രോഗങ്ങളും ദുഃഖങ്ങളായി വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ മോചിക്കാൻ ഏതൊന്നിനെ കാണാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഏതൊന്നിനെ കേൾക്കാനാണോ, ഏതൊന്നിനെ മണക്കാനാണോ, ഏതൊന്നിനെ രചിക്കാനാണോ, ഏതൊന്ന് സ്പർശിക്കാനാണോ ആഗ്രഹിക്കുന്നത്, ആ യാഥാർത്ഥ്യത്തിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പുഷ്പീകരണമായി പൂർത്തീകരണമായി. അങ്ങനെ ഈ ഈശ്വരൻ്റെ സൃഷ്ടിയിൽ അവൻ്റെ മഹിമകളെ കാണാനും ആസ്വദിക്കാനും കേൾക്കാനും അനുഭവിക്കാനും രസിക്കാനും വേണ്ടിയാണ് നമുക്ക് ഇന്ദ്രിയങ്ങൾ നൽകിയിരിക്കുന്നത്. പഞ്ചഭൂതങ്ങൾ ചമഞ്ഞ് ജീവചേതന നൽകി ആ ജീവൻ പരിണമിച്ച് വളർന്നു പഞ്ചഭൂതങ്ങളിൽ ഇന്ദ്രിയങ്ങളുടെ സമ്പർക്കത്തിലൂടെ ആ പരമപിതാവിൻ്റെ മഹിമകളെ ഏറ്റുവാങ്ങി ഈ ലോകജീവിതം ഈശ്വരീയത്വമായി ജീവിക്കാനെത്തിയവരാണ് നാം. എങ്കിലും നമ്മുടെ യാഥാർത്ഥ്യം മറന്ന്
നമ്മുടെ ബോധമില്ലാതെ ഈ മായാലോകത്തിൽ മാത്രം മുങ്ങിപ്പൊങ്ങിക്കൊണ്ട് കഴിക്കുന്ന മനുഷ്യലോകത്തിന് അവിടുത്തെ മഹിമകളെ കാണാനോ കേൾക്കാനോ ശ്രവിക്കാനോ അനുഭവിക്കാനോ കഴിയാതെ നഷ്ടപ്പെട്ടു പോയി. അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. എന്ന് ആ മാർഗത്തിലൂടെ കടന്നു വരുന്നപ്പോൾ അവൻ്റെ മഹിമകളെ എല്ലാ ഇന്ദ്രിയങ്ങളും വളരെ ആഹ്ലാദവും സന്തോഷവുമായിത്തീരും. അതിനെയാണ് സ്വർഗാനുഭൂതി എന്ന് പറയുന്നത്. അത് ഇന്ദ്രിയങ്ങളിലും അതീന്ദ്രിയങ്ങളിലും ഒരുപോലെ തന്നെ അനുഭവിക്കാൻ മനുഷ്യന് പരമപിതാവ് വിധിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മൾ അവിടേക്കുള്ള യാത്രയാണ് ഈ പരിണാമം. അങ്ങനെ പൂർണ്ണമായ ദിവ്യത്വം പ്രാപിക്കുന്നത് ഒരു വിഷയത്തിന് മാത്രമല്ല, നമ്മുടെ എല്ലാ ചലനങ്ങളിലും അതിൻ്റെ പൂർണ്ണമായ ദിവ്യത്വമുണ്ട്. ആ ദിവ്യത്വത്തിലൂടെ ആസ്വദിക്കാൻ വേണ്ടി ജീവൻ നമ്മൾ കിടന്ന് വെപ്രാളം കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ അന്വേഷണം. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെ എല്ലാം അന്വേഷിക്കുന്നു, മനസ്സിലൂടെ അന്വേഷിക്കുന്നു, ബുദ്ധിയിലൂടെ അന്വേഷിക്കുന്നു. പല മേഖലകളിലൂടെയും അന്വേഷിച്ചാലും നമുക്ക് യാഥാർത്ഥ്യത്തിന് കണ്ടെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് സദാസമയം നമ്മുടെ മനസ്സ് വ്യാകുലപ്പെട്ട് വേറെ എന്തിനോ വേണ്ടി കിടന്ന് വെപ്രാളം കൂട്ടുന്ന നമ്മൾക്ക് ഏവർക്കും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അറിയാം. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി നമ്മൾ തിരിച്ചറിയാതിരിക്കുമ്പോഴാണ് നമുക്ക് ടെൻഷൻസ് അല്ലെങ്കിൽ വെപ്രാളങ്ങൾ, മനസ്സിന് അസ്വസ്ഥതകൾ ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യത്തിനെ നമ്മൾ അറിയുകയാണെങ്കിൽ, വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അറിയാൻ പറ്റുമോ? തീർച്ചയായിട്ടും അറിയാൻ പറ്റും. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ശ്രദ്ധിച്ചാൽ നമ്മൾക്കിതിനെ എളുപ്പമായി കണ്ടെത്താനും പറ്റും. അതിനെക്കുറിച്ചുള്ള ബോധം നമ്മൾക്ക് ബോധവാന്മാരാവണം. പക്ഷെ ആ ബോധം വളരാനാണ് സത്സംഗങ്ങൾ, കൂട്ടായ്മകൾ, നല്ല ചിന്തിക്കുന്ന എല്ലാവരോടുള്ള ഒരു കൂട്ടായ്മകൾ, ഇതൊക്കെ അതിൻ്റെ വേദികളാണ്. അങ്ങനെ പ്രകൃതിയുടെ ലക്ഷ്യം തന്നെ, പ്രകൃതി സദാസമയം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ സമഷ്ടിയിലും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വസ്തുക്കളും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ചലിക്കാത്തതൊന്നുമില്ല. നമ്മിലും അതുപോലെ തന്നെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചലിക്കുന്നത് ചലിക്കാത്തമില്ലാത്ത അവസ്ഥയിലേക്കുള്ള പ്രയാണം കൂടിയാണ്. ചലിച്ചിട്ട് എങ്ങോട്ടേക്കാണ് പോകുന്നത്? ചലിക്കാത്ത ഏതോ ഒരു അവസ്ഥയിൽ നിന്ന് വന്ന് വീണ്ടും ചലിച്ച് ഇവിടെ ആ പ്രപഞ്ചത്തിൻ്റെ പ്രകൃതിയുടെ മഹിമകളെ ആസ്വദിച്ച് അനുഭവിച്ച് ആ ചലനത്തിലൂടെ ബോധപൂർവം നമ്മൾ ആശ്രയിക്കേണ്ട കേന്ദ്രമാണ് ആ പരമപിതാവിൻ്റെ സ്ഥാനം. ആ സ്ഥാനത്തിനെയാണ് സ്വർഗം എന്നെല്ലാം പ്രകീർത്തിക്കപ്പെടുന്നത്. സ്വർഗപിതാവ് ഈ പ്രപഞ്ചത്തിനെ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് സമസ്ത കോടി ജീവജാലങ്ങളുടെയും ഒരു സ്വർഗരാജ്യമാക്കി മാറ്റാൻ തന്നെയാണ് ആ പരമപിതാവ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ സ്വർഗരാജ്യത്തിന് രൂപപ്പെടുത്തേണ്ടത് മനുഷ്യൻ്റെ ചുമതലകൾ കൂടിയാണ്, മനുഷ്യൻ്റെ കടമകളുമാണ്. എങ്കിലും നമ്മൾ മനുഷ്യലോകം കടമകളെ മറന്ന് എങ്ങോട്ടേക്കോ കുതിച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും പ്രകൃതിക്ഷോഭങ്ങളും നാശങ്ങളും യുദ്ധങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നത്. ബോധപൂർവം ആശ്രയിക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും അവരവരുടെ കടമകളെ കണ്ടറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇവിടെ മത്സരങ്ങളോ യുദ്ധങ്ങളോ അക്രമങ്ങളോ ഒരിക്കലും ഉണ്ടാവില്ല. എങ്കിലും മനുഷ്യൻ ഈ പരമസത്യം മറന്നുപോയിരിക്കുന്നു. ആ മറക്കുമ്പോഴെല്ലാം മഹാത്മാക്കളും ആചാര്യന്മാരും യുഗപുരുഷന്മാരും ലോകത്തിന് വന്ന് ബോധ്യപ്പെടുത്താറുണ്ട്. എങ്കിലും പല കാലങ്ങളിലും മനസ്സിലാക്കാൻ പറ്റിയില്ല. എങ്കിലും ഇനിയുള്ള കാലം മനസ്സിലാകേണ്ട കാലഘട്ടങ്ങൾ കൂടിയാണ്. അങ്ങനെ മനുഷ്യൻ്റെ ശ്രേഷ്ഠത മറന്നുപോയതിൻ്റെ പരിണതഫലമാണ് ഇന്ന് നാം ലോകം അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം. എങ്കിലും അതെങ്ങനെ സംഭവിച്ചു? നമുക്ക് എല്ലാ തരത്തിലും അറിവുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ ധാരാളം അറിവുകൾ നമ്മൾ സംഭരിക്കുന്നുണ്ട്. ഈ അറിവെല്ലാം മാറിക്കൊണ്ടിരിക്കുന്ന അറിവാണ്, സ്ഥിരമായി സ്ഥായിയായിട്ടുള്ള ജ്ഞാനമല്ല. അതിന് മാറിക്കൊണ്ടിരിക്കുന്ന അറിവ് എന്നാണ് പറയുക. അപ്പോൾ ഭൗതിക ലോകത്തിലുള്ളതായിരിക്കുന്ന കാഴ്ചപ്പാടിലുള്ള ജീവിത രീതികൾ ക്രമീകരിക്കാനും സാമൂഹ്യപരമായും കുടുംബപരമായും വ്യക്തിപരമായുള്ള ശ്രേയസ്സിന് വേണ്ടിയുള്ള അറിവും ജ്ഞാനവും നമ്മൾക്കുണ്ട്. ആ അറിവ് സ്ഥിരതയില്ല, മാറിക്കൊണ്ടിരിക്കും. സ്ഥിരതയുള്ളൊരു അറിവൊന്നുണ്ട്, അതിന് പേര് ജ്ഞാനം എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന അറിവിലൂടെ പോകുമ്പോൾ മനസ്സെപ്പോഴും ചഞ്ചലപ്പെട്ടുകൊണ്ടേയിരിക്കും, സ്ഥിരതയുണ്ടാവില്ല. എന്നും നമ്മൾ മാറ്റമില്ലാത്ത അറിവിൽ സ്ഥാനം ഉറപ്പിച്ച് ആ ഉള്ളുന്ന ജ്ഞാനത്തിലൂടെ മാറിക്കൊണ്ടിരിക്കുന്ന അറിവിലൂടെ സഞ്ചരിക്കുന്നപ്പോൾ നമ്മൾ സ്ഥിരതയുള്ളവരായിത്തീരും. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സെപ്പോഴും ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും അറിവും കഴിവും ശ്രേയസ്സും എല്ലാം ഉണ്ടാക്കിയിട്ടും വെപ്രാളം നമ്മൾ കടങ്ങുന്നില്ല. ശാന്തി അന്വേഷിക്കുന്നു, ശാന്തിയുടെ മഹിമയോളം അറിയുന്നില്ല. എന്തുകൊണ്ട് അറിയുന്നില്ല? ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വിദ്യ
വ്യാസം അറിവ് കഴിവൊക്കെ ചഞ്ചലപ്പെട്ടതാണ്. സ്ഥിരമായ ഒരു അറിവിൽ കാലുറപ്പിച്ചിട്ട് ചഞ്ചലപ്പെടുന്ന അറിവിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ഈ കാര്യത്തിൻ്റെ രഹസ്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ബോധ്യപ്പെടാൻ സാധ്യമാകും. മനുഷ്യൻ്റെ അറിവിന് വേണ്ടി പൂർവികന്മാരായ ഋഷീശ്വരന്മാർ മാനബോധത്തിന് രണ്ട് വിദ്യകൾ നൽകി. ഒന്ന് പരാവിദ്യ, ഒന്ന് അപരാവിദ്യ. രണ്ട് വിദ്യകൾ, പരാവിദ്യയും അപരാവിദ്യയും രണ്ടും സമ്മേളിക്കുമ്പോൾ മാത്രമേ മനുഷ്യലോകം ശ്രേഷ്ഠതയടയുള്ളൂ. അതൊരുപക്ഷെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പുതിയതായി തോന്നാം, എങ്കിലും ഭാരതനാട്ടിൽ യുഗങ്ങൾ തൊട്ട് ഭാരതത്തിൽ നിലനിന്ന് വരുന്ന ഒരു വലിയൊരു സംസ്കാരമാണ്. ഇപ്പോഴും ഉണ്ട്. പൂർവ്വകാലങ്ങളിലെല്ലാം ഋഷികുലങ്ങളായിരുന്നു വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നടത്തിയത്. അന്ന് പരാവിദ്യയും അപരാവിദ്യയും രണ്ടും ഒരുപോലെ തന്നെ പഠിപ്പിച്ചൊരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. എങ്കിലും മനുഷ്യലോകം പരാവിദ്യയെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, അപരാവിദ്യയെ മനസ്സിലാക്കി. അപരാവിദ്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ചഞ്ചലത, നമ്മളിൽ നിന്നൊരു സ്ഥിരതയുണ്ടാവില്ല. അപ്പോൾ പരാവിദ്യയിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ജീവചേതനയിൽ കുടികൊണ്ട ആത്മാവിൻ്റെ പുനർജനനവും തിരിച്ചറിവും ജ്ഞാനവും ഉള്ളുണർവും വരുന്നതോടുകൂടിയാണോ നമ്മുടെ നമ്മൾ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ള ജ്ഞാനം ഉണ്ടാകുന്നത്. എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ചെയ്യിക്കാനുള്ള മാർഗങ്ങളാണ് അപരാവിദ്യയിലൂടെ നമ്മൾ കണ്ടെത്തേണ്ടത്. അങ്ങനെ അപരാവിദ്യയിലൂടെ വിദ്യാഭ്യാസം സമുദായത്തിൽ ഉടനീളം കാലദേശങ്ങൾക്ക് നിന്ന് വന്നു. എങ്കിലും യാഥാർത്ഥ്യമായ വിദ്യാഭ്യാസം ഇനിയും ഭൂലോകത്തിൽ കരഗതമായില്ല. എങ്കിലും ഭാരതനാട്ടിൽ ഇപ്പോഴും അപൂർവ സാഹചര്യങ്ങളിൽ ഇപ്പോഴും നിലനിന്ന് വരുന്നു. ആ മഹാസത്യമാണ് ഇനി ലോകം ഉണരേണ്ടത്. അങ്ങനെ ഇന്ത്യയിൽ പൂർവ്വകാലങ്ങളിൽ അനവധി ഗുരുകുലങ്ങളും അവരെ പഠിപ്പിക്കാനുള്ള ഋഷികളായവരും അന്നത്തെ തലമുറകളെ പഠിപ്പിച്ചു വന്നു. എങ്കിലും ആ മഹത്തേറിയ വിദ്യ മറിഞ്ഞപ്പോൾ പല കാലങ്ങളായി ആചാര്യന്മാരും പ്രവാചകന്മാരും യുഗപുരുഷന്മാരും ധാരാളം ഭൂമിയിൽ വന്ന് ഇതിനെ പ്രചരിപ്പിക്കുക പതിവുണ്ട്. ക്രിസ്തുവും ബുദ്ധനും കൃഷ്ണനും രാമനും എല്ലാം തെളിവുകളാണ്. ഈ മഹാസത്യങ്ങളെ ലോകത്തിലേക്ക് വെളിപ്പെടുത്താൻ വന്നെങ്കിലും അന്നത്തെ ജനങ്ങൾ മനസ്സിലാക്കാതെ പോയി. അതിൻ്റെ പ്രശ്നങ്ങളാണ് ഇന്ന് നാട്ടിൽ നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് വേണ്ടത് എന്താണോ അതാണല്ലോ നൽകേണ്ടത്. വേണ്ടാത്തതെല്ലാം നമ്മൾക്കുണ്ട്. എങ്കിലും വേണ്ടതിനെ അറിഞ്ഞ് അറിയാനുള്ളതായിരിക്കുന്ന മനസ്സും അതിനുള്ള അറിവും അതിനുള്ള ജ്ഞാനവും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എന്ത് തന്നെ സത്യം പറഞ്ഞാലും ഇന്നത്തെ ജനങ്ങൾ യുക്തിയിലും ബുദ്ധിയിലും ഒതുക്കി നിൽക്കുകയാണ്. അപ്പം സത്യത്തിനെ അറിയാനുള്ള കഴിവ് നമ്മൾക്ക് വരണമെങ്കിൽ ഉള്ളുണർന്ന അറിവ് നമുക്ക് വന്നേ തീരണം. ഉള്ളുണർച്ചയില്ലാത്ത ആത്മാക്കൾക്ക് വെറും ബുദ്ധിപരമായ അറിവ് മാത്രം ഒതുങ്ങി വന്നാൽ അവർക്കൊരിക്കലും സ്ഥിരമായിട്ടുള്ള ഒരു നിലനിൽപ്പുണ്ടാവില്ല. ആ തരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന അറിവിലൂടെ ഒരു രാഷ്ട്രം ഇവിടെ നിലനിൽക്കാൻ സാധ്യമല്ല. മാറിക്കൊണ്ടേയിരിക്കും. എത്രയോ കാലഘട്ടങ്ങളായി സമൂഹമുണ്ട്, കുടുംബമുണ്ട്, രാഷ്ട്രമുണ്ട്. എങ്കിലും പുതിയത് പുതിയത് അന്വേഷിച്ചുകൊണ്ട് യാഥാർത്ഥ്യത്തിനെ അറിയാതെ മാനവലോകം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഉയർത്തി എഴുന്നേൽക്കണമെങ്കിൽ ഇതുപോലുള്ളൊരു കൂട്ടായ്മയായിട്ടുള്ള ജനങ്ങൾ ഈ യാഥാർത്ഥ്യ സത്യത്തിനെ ബോധ്യപ്പെടുകയും ജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊണ്ട് ഒരു വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമുദായത്തിൻ്റെയും നന്മയെ കാംക്ഷിക്കുന്ന ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ടാവണം. അതുണ്ടാവേണ്ട കാലം വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാം അതിനെ ബോധ്യത്തോടു കൂടിയിട്ട് ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ നാട്ടിനെ ശ്രേഷ്ഠമാക്കി തീർക്കാൻ സാധ്യമാകും. അങ്ങനെ മനുഷ്യൻ്റെ ശ്രേഷ്ഠതയെ ഉണർത്താനും വിവേകം വർദ്ധിക്കാനും അവൻ ചെയ്തു തീർക്കേണ്ട കടമകളും ദൗത്യങ്ങളും ബോധപൂർവം ആശ്രയിക്കാനുള്ള ജ്ഞാനം പരാവിദ്യയിൽ നേടേണ്ടതാണ്. ആ നേട്ടമില്ലാത്തതാണെന്ന് തലമുറകൾ മുഴുവനും വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്യമില്ല, ഉദ്ദേശമില്ല. എല്ലാവരും ജീവിക്കുന്നു, സമുദായത്തിൽ ജീവിക്കുന്നു, നമ്മളും ജീവിക്കുന്നു. ജീവിതം അവർക്ക് സന്തോഷിക്കണം, എങ്കിലും സന്തോഷം എന്താണെന്ന് അറിയുന്നില്ല. ഏതിനെ ആശ്രയിച്ചാലാണോ സന്തോഷം കിട്ടുക അതും അറിയുന്നില്ല. അതുകൊണ്ട് ഇന്നത്തെ ചെറുപ്രായക്കാർ വിദ്യാഭ്യാസത്തിലൂടെ വെറും വികാരങ്ങൾ ജീവികളായി ജീവിച്ച് അപ്പപ്പം കിട്ടുന്നതിൽ സന്തോഷിച്ച് ഒടുക്കം പ്രായങ്ങളായി വളർന്ന് വൃദ്ധാവസ്ഥയിൽ വരുമ്പോൾ ജീവിതം പരാജയപ്പെട്ട ജീവിതമായി മരണത്തിനിരയായി കൊണ്ടിരിക്കുന്നത് എവർക്കും കാണാം. അതിന്ന് മോചിക്കണമെങ്കിൽ ആന്തരികമായി വികസിക്കാനുള്ള വിദ്യാഭ്യാസം ഇന്നത്തെ മാറിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസത്തിലൂടെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു ഒരു സമൂഹം ഇവിടെ ഉടലെടുക്കേണ്ടിയിരിക്കുന്നു.
അതിലൂടെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ജ്ഞാനവും അറിവും കഴിവും വന്നാലും മനുഷ്യകുലം ശ്രേഷ്ഠതയടയും, പ്രകൃതി ശാന്തമാകും, യുദ്ധ മത്സരങ്ങൾ ഒഴിവാകും, ശ്രേഷ്ഠമായ ഒരു രാഷ്ട്രം ഇവിടെ ഉടലെടുക്കും. ഒരു വ്യക്തിയുടെ വളർച്ചയും ഒരു കുടുംബത്തിൻ്റെ ശ്രേയസ്സോടുകൂടി സന്തോഷകരമായി ജീവിക്കാനുള്ള കുടുംബാംഗങ്ങളും ഇവിടെ ഉണ്ടാകും. അതോടുകൂടി സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വേദികയായി മാറും ഈ പ്രപഞ്ചം. അതിലേക്ക് നമ്മളെ കടത്തിവിടുകയാണ് വാസ്തവത്തിൽ പ്രകൃതി.